കോഴി വളർത്തലിൽ പരമാവധി ലാഭം നേടാൻ നിരവധി കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട 5 കാര്യങ്ങളാണ് ഇനി പറയുന്നത്. ആദ്യത്തേത്, കൂടിനുള്ളിലെ താപക്രമീകരണം. കോഴികളുടെ ആരോഗ്യത്തെ സാരമായി ബാധിക്കുന്ന കാര്യമാണ് അന്തരീക്ഷ ഊഷ്മാവിലുണ്ടാകുന്ന വ്യതിയാനങ്ങൾ. കൂട്ടിനുള്ളിൽ രേഖപ്പെടുത്തുന്ന ചൂട് കൃത്യമായി നാം വിലയിരുത്തിയിരിക്കണം. കുഞ്ഞുങ്ങൾക്ക് ആദ്യത്തെ ആഴ്ചയിൽ 35°C ചൂട് നൽകുകയും തുടർന്നുള്ള ഓരോ ആഴ്ചയും 3°C വീതം കുറച്ച് 4ാമത്തെ ആഴ്ച കഴിയുമ്പോൾ 28°C എത്തിക്കുകയും വേണം. അടുത്തത്, സുഗമമായ വായുസഞ്ചാരം. കൂട്ടിനുള്ളിൽ സുഗമമായ വായുസഞ്ചാരം ഉറപ്പുവരുത്തിയാൽ മാത്രമേ നല്ല ഉൽപാദന മികവും മികച്ച ലാഭവും കോഴി വളർത്തലിൽ നിന്ന് ലഭ്യമാവുകയുള്ളൂ. കൂട്ടിനുള്ളിൽ ആവശ്യാനുസരണം ഓക്സിജൻ ലഭ്യമാക്കാനും കാർബൺ ഡൈ ഓക്സൈഡ് അളവ് കുറയ്ക്കുവാനും അമോണിയം നീക്കം ചെയ്യുവാനും ശ്രദ്ധിച്ചിരിക്കണം. രോഗപ്രതിരോധ കുത്തിവയ്പ്. കോഴികൾക്ക് രോഗം വരാതെ നോക്കേണ്ടത് പരമപ്രധാനമായ കാര്യമാണ്. അതുകൊണ്ട് തന്നെ കോഴി വസന്തയ്ക്കെതിരെയും മാരക്സ് രോഗത്തിനെതിരെയും പ്രതിരോധ കുത്തിവയ്പ് നടത്തിയിരിക്കണം. ഇതുകൂടാതെ ബ്രോയിലർ കോഴികളിൽ പ്രധാനമായും കണ്ടുവരുന്ന രോഗമാണ് രക്താതിസാരം. ഇത് പ്രതിരോധിക്കുവാൻ കോഡിനൽ, ബൈഫ്യൂറാൻ, ആംപ്രിസോൾ തുടങ്ങിയ ഏതെങ്കിലും മരുന്ന് നൽകിയാൽ മതി. ഇതിനൊപ്പം മുട്ടയുൽപാദനം വർദ്ധിപ്പിക്കുവാനും രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുവാനും മുരിങ്ങയില, പപ്പായയില, ചായമൻസ തുടങ്ങിയവ നൽകണം. വിറ്റാമിൻ സപ്ലിമെന്റുകളും കൃത്യമായ അളവിൽ നൽകിയിരിക്കണം. ആഹാരം പാഴാക്കാതെ കഴിക്കുവാനും അന്യോന്യം ആക്രമിക്കുവാനുള്ള പ്രവണത തടയുവാനും ഇലക്ട്രിക് ഡീബീക്കർ കൊണ്ട് ചുണ്ടു മുറിക്കണം. ഒരു ദിവസം പ്രായമുള്ളപ്പോൾ തന്നെ കുഞ്ഞുങ്ങളെ ഡീബീക്ക് ചെയ്യാം. തറ വിസ്തൃതി. കോഴി ഒന്നിന് 1 ചതുരശ്രടി വീതം തറ വിസ്തൃതി അനുവദിക്കേണ്ടത് പ്രധാനപ്പെട്ട കാര്യമാണ്. രാത്രിയിൽ വെളിച്ചം അനുവദിക്കണം. കോഴികളുടെ വളർച്ച നല്ല രീതിയിൽ നടക്കുവാൻ രാത്രിയിൽ പ്രകാശം കൂട്ടിനുള്ളിൽ ഒരുക്കിയിരിക്കണം. 200 ചതുരശ്രടി വിസ്തൃതിക്ക് 60 വാട്ടിന്റെ ഒരു ബൾബ് വീതമാണ് വേണ്ടത്. ഇത് കോഴികളുടെ വളർച്ചയെ മാത്രമല്ല അന്യോന്യം ആക്രമിക്കുന്ന സ്വഭാവം ഇല്ലാതാക്കുവാനും മികച്ച വഴിയാണ്.